കണ്ടാത്തി പാൻറ്റ് ദുനിയാവക്കുടി പോലെ എല്ലായിടത്തും അന്വേഷിച്ചോട്ടെ. അതിലേറെ ഒരു 50,000 രൂപ കുറച്ച് നമുക്ക് ഓഫറിൽ കൊടുക്കാം. ഏത് ഷോപ്പിലും കൊടുക്കില്ലാറ വില കുറച്ച് 50,000 കുറച്ചിട്ടാണ് ഈ വണ്ടി കൊടുക്കുന്നത്. ഓഫറിൽ ഓഫർ പ്രൈസിൽ കൊടുക്കണ്ടേ? രണ്ടേക്കാല് ചോദ്യം ഒരു 1.5 ലോണ് വേണ്ട ഇവർക്ക് കൊടുക്കാം. ഒരു 1,30,000 പിന്നെ നമുക്ക് മാക്സിമം രണ്ടിന്റെ നെറുവില് മാർക്കറ്റിൽ വേണ്ടി എല്ലായിടത്തും അന്വേഷിച്ചോട്ടെ. രണ്ടിന്റെ കീപ്പട്ട് ആയിട്ട് കൊടുക്കും. രണ്ടിന്റെ മാപ്പട്ട് മാർക്കറ്റുള്ള വണ്ടി നമ്മള് രണ്ടിന്റെ കീപ്പട്ട് വില കുറച്ച് കൊടുക്കും. 85,000 രൂപ കേട്ടോ ഡീസൽ വണ്ടി. 85,000 ഞമ്മളങ്ങനെ വീണ്ടും പാണായി സൗദിപ്പടയിലെ മലപ്പുറം മോട്ടോഴ്സിലാണ് വീണ്ടും എത്തിയിട്ടുണ്ട്. ഞമ്മള് കഴിഞ്ഞൊരു വീഡിയോ ചെയ്യുന്ന അതിന്റെ സെക്കൻഡ് മാർക്കറ്റ് വീണ്ടും എത്തിയിട്ടുണ്ട്. സെക്കൻഡ് മാർക്കറ്റ് ഒരു 10, 20, 25 വണ്ടികളാണ്. മേജർ ആക്സിഡന്റ് ഫ്ലഡിനൊക്കെ ഫുൾ കയറി നല്ല അടിപൊളി ഷോറൂമാണ്. നമ്മളെ കൂടുള്ളത് റഷീഖാണ്. നമ്മളെ വീഡിയോ ലൊക്കേഷൻ നമുക്ക് മഞ്ചേരി മലപ്പുറം ഒക്കെ 5 കിലോമീറ്റർ സൗദിപ്പടി പാണായി സൗദിപ്പടി. മലപ്പുറം ജില്ലയിലെ മലപ്പുറം മഞ്ചേരി റോഡിലെ പാണായി സൗദിപ്പടിയാണ് പ്രോപ്പർ ലൊക്കേഷൻ. എന്റെ വിളിച്ചു കഴിഞ്ഞാല് ഗൂഗിള് നമ്പർ ഇത് കിട്ടും. മലപ്പുറം മോട്ടോഴ്സ് ഗൂഗിളിൽ അടിച്ചാൽ തന്നെ കിട്ടും. മേജർ ആക്സിഡന്റ് ഇല്ല, ബോണറ്റ് മെയിൻ ഗ്ലാസ് പറഞ്ഞ് നമ്മള് കൊടുക്കും. ഇതിപ്പോ മാറിയതാണ് നമ്മള് പറഞ്ഞില്ല. ആ വീഡിയോയിൽ തന്നെ മാറിയ മാറിയിക്കുന്നു പറഞ്ഞു കൊടുക്കും. നമ്മക്ക് 35,000 രൂപ മുതല് MTFI മാറ്റി 2006 പുതിയ പേപ്പർ എടുത്ത മുതൽ തുടങ്ങും. വണ്ടി തുടങ്ങുന്നുണ്ട്. ഏകദേശം ഒരു 10, 30,000, 35,000 രൂപ വണ്ടിയൊക്കെ നേർ പകുതി ലോൺ. ഏകദേശം ഒരു 15,000, 20,000 ഒക്കെ ലോൺ കൊടുക്കും. മോഡൽ വണ്ടി ബാങ്ക് ലോൺ കൊടുക്കും. 2010 ബാങ്ക് ലോൺ കൊടുക്കും. 5,000 രൂപയ്ക്കും 10,000 രൂപയ്ക്കും വണ്ടികളാണ്. എല്ലാം വില കുറച്ച് സാധാരണക്കാരെ അങ്ങനെയുണ്ട്. ബൊലേറകളൊക്കെ ഫുൾ ഓണിലാ കൊടുക്കുന്നുണ്ട്. എല്ലാം ഉള്ള വണ്ടികളും അല്ലേ? ഒക്കെ വീട്ടിൽ കാണാം. ഒക്കെ വീട്ടിൽ. അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ പുതിയ കാണാൻ ശ്രമിക്കാം. നമ്മളെ ചാനൽ കാണാൻ മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യാം. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണം. അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോകാം. അടുത്ത വണ്ടി ഒരു ഓട്ടോമാറ്റിക് നാനോ ആണ്, ബ്ലൂ കളറിൽ. അതെ, ഓട്ടോമാറ്റിക് നാനോ. പിന്നെ 40-something ഓടിയിട്ടുള്ളു. നല്ല എത്ര മോഡൽ ഉണ്ട്? 2015 മോഡൽ. 2015 മോഡലാണ്. നല്ല വൃത്തിയുള്ള ക്വാളിറ്റി വണ്ടി. ബാക്ക് ഡിക്കി ഓപ്പൺ ആവോ? ആ ഡിക്കി ഓപ്പൺ. എല്ലാം ഫുള്ളോട്. ഏറ്റവും ഫുള്ളോട് വണ്ടിയാണ് ഡിക്കി ഓപ്പൺ വണ്ടിയാണ്. ഏറ്റവും കൂടുതൽ ചോദിക്കണ നാനോ ഓട്ടോമാറ്റിക് ഉണ്ടായിരുന്നു. കഴിഞ്ഞ മിഞ്ഞാന്നൊന്നുണ്ടായിരുന്നു, ആ പോയി വേറൊരു ഓട്ടോമാറ്റിക് ആണ് ഞാൻ എത്തിയിട്ടുണ്ട്. ബ്ലൂ കളർ. നല്ല വൃത്തിയില്ല, 40,000 ഓടിയ വണ്ടിയാണ്. പിന്നെ നമുക്ക് മാക്സിമം രണ്ടിന്റെ നെറുവില് മാർക്കറ്റിൽ വേണ്ടി എല്ലായിടത്തും അന്വേഷിച്ചോട്ടെ. രണ്ടിന്റെ കീപ്പട്ട് ആയിട്ട് കൊടുക്കും. രണ്ടിന്റെ മാപ്പട്ട് മാർക്കറ്റുള്ള വണ്ടി നമ്മള് രണ്ടിന്റെ കീപ്പട്ട് വില കുറച്ച് ഓണർഷിപ്പ് എത്രയാണ്? ഓണർഷിപ്പ് സെക്കൻഡ് ആണ്. റീപ്ലേസ് കാര്യങ്ങള്? റീപ്ലേസ് ഒന്നുമില്ല. ഒന്നുമില്ല. കറക്റ്റ് വണ്ടിയാണ്. ഉള്ളും കാര്യമൊക്കെ അവര് തിരുമ്പോ കാര്യം ഞാനൊക്കെ കാത്തികം തിരുമ്പോ ആ പരിപാടി ഒന്നും ഇല്ല. വേറെ കാര്യമൊക്കെ ഫുള്ള് അത്യാവശ്യം വണ്ടി. അതെ അതെ. എത്ര നമ്മൾ ചോദിക്കണ്ടേ? നമ്മക്ക് ഇത് 1,90,000 കൊടുക്കാം. 1,90,000 ഓട്ടോമാറ്റിക്കില് കൊടുക്കാം. നെഗോഷ്യബിൾ ഉണ്ടോ? നെഗോഷ്യബിൾ ഇത് മാക്സിമം വില മനസ്സിലായി. മഞ്ചേരി കച്ചവടത്തിലൊക്കെ 1,90,000 ലോൺ. നമുക്ക് ഇതിമേ ഒരു 80 അടുത്ത വണ്ടി ബ്ലാക്ക് കളർ ഇൻഡിക്കല്ലേ? വിസ്റ്റോട്ടോ രണ്ടുപേരുണ്ട്. 2010 മോഡൽ 11 റേസർ. 27 വരെ പേപ്പറും കാര്യമൊക്കെ ഉണ്ട്. ഫുൾ പേപ്പർ ക്ലിയർ വണ്ടിയാണ്. ഫുൾ പേപ്പർ ഇല്ല, AC, പവർ സ്റ്റാരിങ് ഒക്കെ ഉണ്ട്. ഒക്കെ വർക്കിംഗ് ഇല്ല. എല്ലാം വർക്കിംഗ് ഉള്ള വണ്ടിയാണ്. 85,000 രൂപ കേട്ടോ ഡീസൽ വണ്ടി. 85,000 രൂപ കൊടുക്കും. ഈ പുറത്തിട്ടിട്ടില്ല, പൊടി പറിച്ചിലാണ്. നല്ല ക്ലിയർ വണ്ടിയാണ്.
വേറെ പ്രശ്നങ്ങളൊന്നും മൈലേജ് മൈലേജ് 20 ഡീസലിന് ഗ്യാരണ്ടി. എന്തായാലും മൈലിട്ടോ ധൈര്യമായിട്ട് പറഞ്ഞു. ഇന്ത്യക്ക് അവസ്ഥ കൊടുക്കാനല്ലേ? അതെ. 85,000 രൂപ ചോദിക്കാം. 80,000 രൂപ ഞങ്ങൾക്ക് കൊടുക്കും. ലോണ് വരുമ്പോ ലോണും കൊടുക്കാം. പകുതി ലോൺ കൊടുക്കാം. 80,000 രൂപ വണ്ടിക്ക് ഏകദേശം 10-40 രൂപ ലോണ് ചെയ്തു. മൈലേജ് എത്ര കിട്ടും? മൈലേജ് 20 കിട്ടും. ഡീസൽ എന്താ മൈലേജ്? ഡീസൽ 20. കോട്ടജറ്റ് ലാസിറ്റിന്റെ ഇന്ത്യൻ അല്ല, ഇഡിഐ ആണ്. ഇന്ത്യക്ക് വിസ്റ്റാണ് വണ്ടി. അടുത്ത വണ്ടി ബ്ലാക്ക് കളർ വാഗണർ അല്ലേ? ബ്ലാക്ക് കളർ വാഗണർ. പിന്നെ 2009 മോഡൽ. 9 മോഡൽ LXI ASIM പവർ സ്റ്റാരിംഗ് ഒക്കെ അല്ലേ വണ്ടി. കിലോമീറ്റർ? കിലോമീറ്റർ നമ്മള് നോക്കിയിട്ടില്ല, വേണമെങ്കിൽ നോക്കാം. ചാവിന്റെ എല്ലാം ഓടിയിട്ടില്ല. ഒന്നേ സംതിങ് എന്താ ചെറിയ ഓട്ടോ ഓടിയിട്ടുള്ളൂ. ഓണർഷിപ്പ് 3-ാമത്തെ ഓണർഷിപ്പ് നിലവിലുള്ളത്. റീപ്ലേസും കാര്യമൊന്നുമില്ല. നല്ല ബോഡി ഷേപ്പ് ഇല്ലാണ്ട് പുറത്തിട്ടുണ്ട്. ചെറിയ പൊടി ഉണ്ട്. പൊടി ക്ലിയർ ആയി നല്ല സീറ്റും കാര്യമൊക്കെ ഉണ്ട് കേട്ടോ. ഒക്കെ ഉഷാറൊക്കെ ഉണ്ട്. അതെ അതെ. ഇത് നമ്മള് ഓണർഷിപ്പ് 3-2 എഴുതിയിട്ട് നമ്മള് നോക്കണം. അതെ. ഒന്ന് 30 കൊടുക്കണ്ടോ? 1,30,000 മൈലേജ് നമുക്ക് ഇതൊരു 15-16 സാധാ വാഗണറിന്റെ മൈലേജ് മൈലേജ് ഇപ്പൊ ഇതിപ്പോ നമ്മള് കൊടുത്ത വണ്ടി കേട്ടോ. 30,000 കിലോമീറ്റർ ഓടി വണ്ടി. അപ്പൊ ഇനി ഇപ്പൊ വീഡിയോ എടുക്കണ്ട. ഡെലിവറി അതുകൊണ്ട് പിന്നെ വെറുതെ ചെയ്യണ്ടല്ലോ. അടുത്ത വണ്ടി പറഞ്ഞ മാരുതി 800 ആണ്. ചെറിയ വരന്റെ മാരുതി 800. രണ്ട് ക്ലച്ചുണ്ട്, രണ്ട് ബ്രേക്കും ഉണ്ടല്ലോ. പഠിക്കുന്നവർക്ക് പറ്റിയ മാരക വണ്ടി. ഡ്രൈവിംഗ് സ്കൂളിൽ ഇപ്പൊ മാറ്റി ആ ഡെലിവറി എടുത്തല്ലോ. ഓല വണ്ടി ഓല മാറ്റം ചെയ്താണ്. അപ്പൊ നമുക്ക് ഇത് എന്താ വെച്ചാൽ 2026-26 വരെ പേപ്പറില് MTFI ഇഞ്ചനാണ്. പിന്നെ 26 വരെ പേപ്പറുണ്ട്. ഇൻഷുറൻസ് പുതിയ എടുത്തിട്ടാണ്. നമുക്ക് വെറും 35,000 രൂപയ്ക്ക് ഓഫർ ആയിട്ട് തന്നെ കൊടുക്കും. 35,000 രൂപ കൊടുക്കാൻ അടിപൊളി രണ്ടു ഭാഗത്ത് ക്ലച്ചും ബ്രേക്കും. പഠിച്ചേണ്ടവർക്കൊക്കെ നല്ല സുവർണ അവസരം. 10,000 രൂപ ക്ലച്ചും ബ്രേക്കും ഒക്കെ കയറ്റാം. ചെയ്യാൻ വരും. ആ ചെയ്യാം. അതൊക്കെ ചെയ്ത് ഉഷാറാക്കി വണ്ടിയാണ്. അറിഞ്ഞ ഒരാളും അപ്പുറത്തിരുന്നാ മതി. അതെ. നമ്മളി സ്പീഡ് ബൈക്കാണ്ട് ബ്രേക്ക് കൊടുത്താൽ മറ്റില്ലെങ്കിൽ അപ്പുറത്തും പിടിച്ചോളൂ. അതാണ് ഇതിന് മെച്ചമെന്റ്. പഠിക്കുന്നവർക്ക് പറ്റി നല്ല അടിപൊളി വരുന്ന 35,000 രൂപ കൊടുക്കും. അതെ. ശരിക്കും ക്ലച്ചും ബ്രേക്കും അയക്കേണ്ടിയ കേസാണ്. ഓല അയച്ച് ഇതാക്കി റെഡി ആക്കി കൊടുക്കാം നമുക്ക് ആണെങ്കിൽ. നിങ്ങളെ ആവശ്യമാണ്, അതിനനുസരിച്ച് ചെയ്തോ. ലോണ് കുറവല്ലോ? ലോണ് ഇത് 35,000 രൂപയ്ക്ക് MTFI 26 പേപ്പറില് പുതിയ ഇൻഷുറൻസിലെ വണ്ടി കൊടുക്കണം. വേറെ മേജർ പരിപാടി മേജർ ഒന്നുമില്ല. പിന്നെ അവിടെ ഒരു 90% വണ്ടികളും 100% അങ്ങനെ. ഇപ്പൊ നമ്മള് പണിയൊന്നും എടുക്കാതെ തന്നെ ഈ ഓഫർ എത്തിയിട്ടുള്ളൂ. അതെ. അതിന് മാറ്റം ചെയ്തോണ്ട് ഇങ്ങനെ ഓഫറിൽ കൊടുക്കും. ഈക്കോട്ടെ. വൈറ്റ് കളർ ഈക്കോ 2011 ഫൈവ് സീറ്റർ വണ്ടി. AC വണ്ടി. AC ഫൈവ് സീറ്റ് ആണ്. AC ഒക്കെ വർക്കിംഗ്. നല്ല സീറ്റാറ് കാര്യമൊക്കെ ഉണ്ട്. സിംഗിൾ ഓണർഷിപ്പ് വേണ്ടിട്ടോ? സിംഗിൾ ഓണർഷിപ്പ് ആണ്. കിലോമീറ്റർ 110. റീപ്ലേസും കാര്യമൊന്നുമില്ല. തട്ടുമുട്ട ഒരു പരിപാടിയില്ല. നല്ല പക്ക ഇഞ്ചൻ കാര്യങ്ങളൊക്കെ നല്ല കണ്ടീഷൻ വേണ്ടി. എത്ര ചോദിക്കുന്നുണ്ട്? നമുക്ക് 1.25 ചോദ്യം. 1,75,000. ഈക്കോ AC വണ്ടി. 2011 മോഡൽ. 27 വരെ പേപ്പറും കാര്യമൊക്കെയുള്ളതാണ്. ലോൺ നമുക്ക് ചോദിക്കണ ഏകദേശം 1 രൂപ എങ്ങനെയാലും കൺഫേം. 1-1.5 പെട്രോള് ഈക്കോ കറക്റ്റ് എനിക്കറിയില്ല. നല്ലൊരു 10-15 കിട്ടൂലേ? ആ അതിന്റെ ഉള്ളിലൊക്കെ ഉപയോഗിച്ചിട്ടില്ല. ചോദിച്ചറിഞ്ഞ അറിയാലോ. ഈക്കോ നെറ്റിൽ അടിച്ചാലൊക്കെ കിട്ടുമല്ലോ. അതിന് മൈലേജ് പണികളൊന്നുമില്ലല്ലോ. ഇല്ല, പണിയും കാര്യമൊന്നുമില്ല. റീപ്ലേസും കാര്യമൊന്നുമില്ല. പക്ക വണ്ടി കണ്ടീഷൻ ആണ്. ഓടിക്കാനൊക്കെ നല്ല സൂപ്പറാ. ടയറ് കാര്യമൊക്കെ ഉണ്ട്. അടുത്ത വണ്ടി റെഡ് കളറ് ആൾട്ടോ. ഇത് 2010 മോഡൽ. 2010 മോഡൽ LXI AC പവർ സ്റ്റാരിംഗ്. കിലോമീറ്റർ? കിലോമീറ്റർ 1 something ഓട്ടം. സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി. സെക്കൻഡ് ഓണർഷിപ്പിലാണ്. അതെ. റീപ്ലേസും കാര്യമൊന്നുമില്ല. നല്ല സീറ്റാറ് കാര്യമൊക്കെ ഉണ്ട്. നല്ല വർക്കിംഗ് ഒക്കെ കണ്ടീഷനിലെ വണ്ടിയാണ്. 1,25
കണ്ടമാനം വണ്ടി കേറാണ്ട് നിങ്ങള് ഇന്നത്തെ പത്ത് പതിനഞ്ച് വണ്ടി അല്ലേ, ഇഷ്ടം പോലെ കാണാ. രണ്ട് വീഡിയോയിലും ഉണ്ടാവും. മൈലേജ് കിട്ടും? ഇത് 18-20 ആൾട്ടോ. എന്നാലും മൈലേജ് കിട്ടും. അതെ അതെ. വേറെ പണി കാര്യങ്ങളൊന്നും ഫുൾ ക്ലിയർ ഉണ്ട്. അടുത്ത വണ്ടി സ്വിഫ്റ്റ് ഡിസയർ ആണല്ലോ. ഡിസയർ 2014 മോഡല്. 14 മോഡല്? അതെ. ഓപ്ഷൻ ഏതുണ്ട്? ഓപ്ഷൻ വിഡിയായി. വിഡിയുണ്ട്. കിലോമീറ്റർ? കിലോമീറ്റർ 1.8 സെക്കൻഡ് ഓണർഷിപ്പ്. 1.8? 1.8. 1,08,000 കിലോമീറ്റർ സെക്കൻഡ് ഓണർഷിപ്പ് നിലവിലുള്ളത്. അതെ അതെ. റീപ്ലേസ് റീപ്ലേസ് ഒന്നുമില്ല. അടിപൊളി ലെതറിന്റെ സീറ്റ്, കവർ കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് ഉഷാറാണല്ലോ. അതെ അതെ. ടയർ കാര്യങ്ങളൊക്കെ അത്യാവശ്യം ഉണ്ടല്ലോ. ഒക്കെ ഒക്കെ. എത്ര വണ്ടി നമ്മൾ ചോദിക്കും? നമുക്ക് നാലേകാലം ചോദിക്കണേ എന്തേലും നെഗോഷ്യബിൾ ആയിട്ട് കൊടുക്കാം. 3.75 ലോണും ചെയ്യാം. മാക്സിമം ലോൺ കയറും. ഒരു 16,000 വണ്ടി എടുക്കാം. അതെ അതെ. ഇത് മൈലേജ് എത്ര കിട്ടും? ഡീസൽ ഇതൊക്കെ 20 റേഞ്ചിലെ മൈലേജ്. എന്തായാലും മൈലേജ് കിട്ടും. ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം. അതെ അതെ. മാക്സിമം ലോൺ ആണല്ലോ. ലോൺ നമുക്ക് എല്ലാ വണ്ടികൾക്ക് കൊടുക്കാം. അടുത്ത വണ്ടി ഒരു സെഡാൻ വണ്ടി എറ്റിയോസ്. ഇത് റീ വണ്ടിയാണ്. 2012 മോഡല്. 12 മോഡൽ റീ റൈസ്. ഇത് ജിഡി. ജിഡി ആണെങ്കിൽ ഇവിടെ ഉണ്ട്. 13 കേരള വണ്ടി ഉണ്ട്. അത് നമുക്ക് ഇത് കഴിച്ചിട്ട്. ഇത് 1.20 ആണ്. ഓട്ടം നമ്മള് ഗ്യാരണ്ടി പറയില്ല. റീ വണ്ടി ആവുകൊണ്ട് നമ്മള് ഓണർഷിപ്പ് എത്ര? ഓണർഷിപ്പ് സെക്കൻഡ് ആയിട്ടുള്ളൂ. റീപ്ലേസ് ഉണ്ട്. റീപ്ലേസ് മെയിൻ ഗ്ലാസ് റീപ്ലേസ് ഉണ്ട്. മെയിൻ ഗ്ലാസ് മാറിയിട്ടുണ്ട്. അതെ അതെ. എത്ര ചോദിക്കും? 3 rupees ചോദിക്കണം. കുറച്ച് കൊടുക്കും. ആ സെഡാൻ ടൈപ്പ് എറ്റിയോസ് 3 rupees. അതെ. ലോൺ എത്ര കയറും? ലോൺ 2.5 വരും. 50,000 rupees നമുക്ക് വ്യത്യാസം ഉണ്ടാവും. അതെ. വേറെ പണി കാര്യങ്ങളൊന്നും ഡയറക്റ്റ് പറഞ്ഞു കൊടുക്കാം. ഇത് ഡീസൽ ആവുമ്പോ എത്ര മൈലേജ്? 20 kilometer മൈലേജ്. മൈലേജ് കിട്ടും. അടുത്ത വണ്ടി വീണ്ടും വീണ്ടും കേരള വണ്ടി ആട്ടോ. ഒറിജിനൽ കേരള വണ്ടി. കേരള വണ്ടി. അത് റീ വണ്ടി. ഇത് നല്ല അടിപൊളി വണ്ടി. അതെ അതെ. നമ്പറൊക്കെ 6000 ഫാൻസി നമ്പർ. അതെ അതെ. ഇത് ജി ഡി. ഇതിന്റെ നെറൂല് വരുന്ന ഓപ്ഷനാണ്. ജി ഡി എസ് പി ആണ്. അല്ല, അത് വിഡി. വിഡി ആണ്. ആ, ഇത് അലവിയില് എയർ ബാഗ്, പിന്നെ സ്റ്റിയറിംഗ് കൺട്രോള് കാര്യമൊക്കെ വരുന്ന. രണ്ട് എയർ ബാഗ് ഒക്കെ വരും. വരുന്നുണ്ടല്ലേ. ഇതിന്റെ അന്നത്തെ ഫുള്ളോട്. ഫുള്ളോട് ജിഡിന്റെ ഫുള്ളോട് വണ്ടി. അതെ. കിലോമീറ്റർ ഓടിക്കും? കിലോമീറ്റർ 174,000 സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി. കേരള സർവീസിൽ വണ്ടി. കമ്പനി ഇസ്റ്ററി കാര്യങ്ങളൊക്കെ ഒറിജിനൽ കേരള സർവീസിൽ വണ്ടിയാണ് പറഞ്ഞത്. പാർട്ടിന്റെ ഈ മുസ്ലിയാര വണ്ടിയാണ്. ഒരു മൂലേര വണ്ടിയാണ്. ആ, അതൊക്കെ ആള് വണ്ടി. മൂപ്പര വണ്ടിയാണ്. വേറെ റീപ്ലേസും കാര്യമൊന്നും ഇല്ല. ഇതിമേ എത്ര ചോദിക്കുന്നുണ്ട്? ഇത് നമുക്ക് 4.40 ചോദിക്കുന്നത്. 4,000 ലോണൊക്കെ മാക്സിമം വണ്ടികൾക്ക് അതിനനുസരിച്ച് ചെയ്തോളൂ. 4 rupees മാക്സിമം വണ്ടി ഇറക്കാം. അതെ അതെ. മൈലേജ് എത്ര കിട്ടും? ഡീസൽ മൈലേജ് ഒക്കെ സെയിം. 20 മൈലേജ് കിട്ടുമല്ലോ. അതെ അതെ. വേറെ പണികളൊന്നും ഇല്ല. ഹൈ ക്വാളിറ്റി വണ്ടി. അത് സ്ക്രാച്ചോ കാര്യമൊന്നും നല്ല നല്ല വൃത്തിയിലൊക്കെ വണ്ടി. ഫാൻസി നമ്പർ 6000 ഫാൻസി നമ്പർ. 6000 നമ്പറൊക്കെ ഫാൻസി. അടുത്ത വണ്ടി ഹുണ്ടായിന്റെ വണ്ടികളൊക്കെ ഫുള്ള് പടിഞ്ഞ. 2013 മോഡൽ. 13 മോഡൽ. കിലോമീറ്റർ? കിലോമീറ്റർ 90,000. 90,000 കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്. ഓണർഷിപ്പ്? ഓണർഷിപ്പ് സെക്കൻഡാ. സെക്കൻഡ് ആണല്ലേ. അല്ല വണ്ടി കോത്തി വണ്ടിയാ. തൊട്ടുമുണ്ട് കാര്യങ്ങളൊന്നും ഇല്ല. ഒന്നില്ല. ഫുള്ള് ക്ലിയർ വണ്ടി അല്ലേ. ആ ഓക്കെ. ഇത് നമുക്ക് 2.5 rupees. രണ്ടേകാലാണ് ചോദിക്കുന്നുണ്ട്. 2013 മാഗ്ന ഓപ്ഷൻ. AC പാസ്സാരി, 4 doors, വിൻഡോ കാര്യൊക്കെ തന്നെ. നല്ല വൃത്തിയുള്ള വണ്ടി. 2.5 കിലോമീറ്റർ ഓട്ടോ. ആ 2.5 ചോദ്യം. ഒരു 1.5 ലോണ് വേണ്ടി ഇവർക്ക് കൊടുക്കാം. പെട്രോള് മൈലേജ് കൊണ്ടിരിക്കാത്തോണ്ട് ഞാൻ ചെക്ക് ചെയ്തിട്ടില്ല. വരുന്നവർക്ക് ചെക്ക് ചെയ്തോളൂ. അടുത്ത വണ്ടി ഷവർലെറ്റിന്റെ സ്പാർക്ക് റെഡ് കളർ. റെഡ് കളർ. ഇത് 2014-15 രജിസ്ട്രേഷൻ. 14 മോഡൽ 15 രജിസ്ട്രേഷൻ വണ്ടി. കിലോമീറ്റർ? കിലോമീറ്റർ 80 സെക്കൻഡ് ഓണർ വണ്ടി. കിലോമീറ്റർ
സെക്കൻഡ് ഓണർ കേരള 53 പെരിന്തൽമണ്ണ രജിസ്ട്രേഷൻ വേണ്ടിട്ട്. റീപ്ലേസ് റീപ്ലേസും കാര്യമൊന്നുമില്ല, തട്ടുമുട്ട് ഒരു പരിപാടിയില്ല. 10,000 പറഞ്ഞു കൊടുക്കുക. 10,000 കൊണ്ടുപോയ 2009-10 ആൾട്ടോന്റെ കായ്ക്ക് 2015 വണ്ടി കൊടുക്കും. ആൾട്ടോന്റെ കായ്ക്കാണ് നമ്മള് ഷവർലന്റെ സ്പാർക്ക് കൊടുക്കുക. 15 മോഡൽ ചെറിയ വണ്ടി സ്പാർക്ക് അവിടെ 55 15 നമ്മക്ക് 1:30 കൊടുക്കാം. എന്തേലും കുറച്ചും കൊടുക്കും. ലോണ് ഇതിമേ നമുക്ക് ചോദിക്കണം. 80-70 ആ റേഞ്ചില് മാക്സിമം കേറും. മാക്സിമം എന്നാലും 15 വണ്ടി ഇറക്കാം. വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ല. പെട്രോൾ അല്ലേ വരുന്നത്? പെട്രോൾ വരുന്നത് എത്ര മൈലേജ്? 15 ആ റേഞ്ചില്. 15-16 മൈലേജ് കിട്ടും. അതെ. അടുത്ത വണ്ടി വീണ്ടും ഒരു ഇയോണാണ്. ഇയോണ് 2012 മോഡല്. ഇറ പ്ലസ് വണ്ടി, എ സി പവർ സ്റ്റാരിങ് വണ്ടി. പിന്നെ 1:11 അങ്ങനെ എന്തോ. 1,11,000 റീപ്ലേസും കാര്യമൊന്നുമില്ല. ഒന്നും പറയാ. നല്ല വണ്ടി, നല്ല വൃത്തിയുള്ള വണ്ടി. നല്ല വൃത്തിയുള്ള വണ്ടി. എത്ര വണ്ടി നമ്മൾ ചോദിക്കും? ഇത് നമുക്ക് 1.5 ചോദിക്കണം. 1.5 ചോദിച്ചാണ്. കുറച്ചിട്ട് കൊടുക്കും. കുറച്ചിട്ട് കൊടുക്കും. ലോണ് കാര്യങ്ങളൊക്കെ? ലോണ് ഒരു 1 rupee അറിയില്ല. 1.5 ഉള്ളിൽ ഇങ്ങനെ മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം. ഓക്കെ, എന്നാലും 10-40 rupee വേണം. അതായത് നോക്കാം, ചിലപ്പോ 25-40 rupee ഉള്ളിലൊക്കെ ഫുൾ ലോണും കേറും. പലർക്കും പല മാറ്റമാണ്. നിങ്ങളെ പ്രൊഫൈൽ നോക്കിട്ട് മാക്സിമം പറഞ്ഞിട്ടുണ്ട്. വേറെ കംപ്ലൈന്റ് കംപ്ലൈന്റ് കാര്യമൊന്നുമില്ല. 1 rupee ഒരു ആൾട്ടോന്റെ കായ്ക്ക് ഇയോൺ കൊടുക്കാം. ഇതും ആൾട്ടോന്റെ കായ്ക്ക് കൊടുക്കാം. മറ്റേ സ്പാർക്ക് അതും കൊടുക്കാം. എല്ലാം ആൾട്ടോന്റെ കായ്ക്ക്. ചെറിയ ചെറിയ കായ്ക്ക്. ഓക്കെ, മൈലേജ് എത്ര കിട്ടും? മൈലേജ് 20 കിട്ടും ഏകദേശം. 18-20 ലെവലിൽ എന്തായാലും പെട്രോൾ മൈലേജ് കിട്ടും. അതെ അതെ. വേറെ പണികളൊന്നും ഇല്ല. ഹിസ്റ്ററി നോക്കിയിട്ടില്ല. ചെക്ക് ഉണ്ടാവും. നോക്കി കൊടുക്കാം. അടുത്ത വണ്ടി ഹുണ്ടായിന്റെ i20. i20 2012 മോഡൽ. മൂന്നാമത്തെ ഓണർഷിപ്പ് 80-something മോഡൽ. ഓപ്ഷൻ ഓപ്ഷൻ ആസ്റ്റ ഓപ്ഷൻ. അതെ അതെ. ഡീസൽ കേട്ടോ. റീപ്ലേസ് കാര്യങ്ങൾ? റീപ്ലേസും കാര്യമൊന്നുമില്ല. തട്ടുമുട്ടൊന്നുമില്ല. ഡയറക്റ്റ് പറഞ്ഞു കൊടുക്കാം. ഡയറക്റ്റ് പറഞ്ഞു കൊടുക്കാം. ഹിസ്റ്ററി ഇല്ല. എത്ര വണ്ടി ചോദിക്കണം? ഇത് 2.70. കുറച്ചു കൊടുക്കും. കുറച്ചു കൊടുക്കാം. ലോണും കാര്യങ്ങളൊക്കെ? ലോണും കാര്യമൊക്കെ മാക്സിമം ചെയ്തു കൊടുക്കാം. 15,000 ഇറക്കാം. അതൊക്കെ കിട്ടും. മാക്സിമം ലോൺ അല്ലേ? മാക്സിമം ഏത് വണ്ടിക്കും മാക്സിമം ലോൺ ആണ്. ആൾക്കാരും വന്നാൽ മതി. വണ്ടികൾക്ക് ലോൺ ചെയ്ത് കൊടുക്കാം. വണ്ടികൾക്ക് മാത്രം. അങ്ങനെ കൊണ്ടുപോയി. അതെ അതെ. എത്ര മൈലേജ്? മൈലേജ് ഡീസൽ ഒക്കെ സെയിം. സ്വിഫ്റ്റിന്റെ അതേമാതിരി 20 തന്നെ പറയും. എണ്ണടിച്ച് ഓടിയാ മതി. എണ്ണടിച്ച് ഓടിയാ മതി. അടുത്ത വണ്ടി സെന്നസ്റ്റിലോ? സെന്നസ്റ്റിലോ 2010 മോഡല്. എ സി പവർ സ്റ്റാൻഡ് പവർ വിൻഡോ. ടൂ ഡോർ വിൻഡോ. അതെ അതെ. എൽ എക്സ് ഐ. കിലോമീറ്റർ? 1,20,000. ഓണർഷിപ്പ്? ഓണർഷിപ്പ് സെക്കൻഡ്. വേറെ മേജറോ റീപ്ലേസോ? റീപ്ലേസും കാര്യമൊന്നുമില്ല. ഒന്നുമില്ല. ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക. കോപ്പി കളർ ഉണ്ട്. അടിപൊളി വണ്ടി അല്ലേ? അടിപൊളി. കാണാൻ നല്ല വൃത്തിയുള്ള വണ്ടി. പിന്നെ വാഗണറിന്റെ ഇഞ്ചന വരെ കേട്ടോ. കെ സീരീസ് ആണ്. കെ സീരീസ് ആണ്. മൈലേജ് ഉണ്ടാവും. ന്യൂ മോഡൽ ആയിരുന്നു. വേറെ കാര്യങ്ങളൊക്കെ അത്യാവശ്യം ഉണ്ട്. എത്ര നമ്മൾ ചോദിക്കും? ഇത് നമുക്ക് 1.55 1.5 കൊടുക്കാം. 1,55,000 നല്ല എങ്കോലുള്ള എവിടുന്നും കണ്ട് കിട്ടാത്ത മോഡല് ജപ്പാൻമാര് തന്നെ കിടക്കുന്നുണ്ട്. 1983 മടങ്ങ് റഷ്യ കാട്ടിട്ടല്ലേ. ഇത് എന്താ വെച്ചാ ഇത് ചെറിയ പഴയ മാരുതിന്റെ വിലക്കൊന്നും കിട്ടൂല. ഇത് എന്താണ് എൻക്വയറിയില്ല. 2,20,000 വർക്ക് എടുത്ത വണ്ടിയാണ്. 2,20,000 അടി തൊട്ടും വരെ ഫുൾ പണി. ഫുൾ പണി. ഒരു കംപ്ലൈന്റ് ഇല്ല. ഷോറൂം കണ്ടീഷനിൽ വണ്ടി കൊണ്ടുപോകും. അതെ അതെ. ഫുള്ള് ക്വാളിറ്റി ഉണ്ട്. കിലോമീറ്റർ പറയാൻ പറ്റില്ലല്ലോ. കിലോമീറ്റർ ഇതിനൊന്നും പറയാൻ പറ്റില്ല. ഓണർഷിപ്പ് പറയാൻ പറ്റില്ല. ഓണർഷിപ്പ് ഇത് മൂന്നാമത്താണ് ഇപ്പൊ നിലവിലുള്ളത്. മേജർ പരിപാടി ഒന്നും ഇല്ല. ക്വാളിറ്റി അടിപൊളി. ഇഞ്ചർ റൂം ഒക്കെ കാണിച്ചാണോ? ഷോറും അതെ. നല്ല വൃത്തി ക്വാളിറ്റി ആണ്. ഷോറൂം കണ്ടീഷനിലാണ് വണ്ടി ഇപ്പൊ നിലവിൽ കിടക്കുന്നത്. ഫുൾ കണ്ടീഷൻ. ടയർ കാര്യങ്ങളൊക്കെ ഫുൾ നാലും പുത്തൻ ടയർ. പണ്ട് 1983 മോഡല് സീറ്റ് ഒക്കെ ചെയ്തിട്ടുണ്ട്. അതെ. അന്നത്തെ ആ മോഡൽ. അന്ന് ഷോറൂമിൽ അങ്ങനെ ഇറങ്ങണം. ആ ക്വാളിറ്റി ബോഡിയും കാര്യം ഒക്കെ. അതിന്റെ ഫിനിഷിങ് വരുന്നവർക്ക് എല്ലാം വന്ന് നോക്കിക്കോളി. ഓട്ടിക്കോളി. ഓട്ടി കഴിഞ്ഞാൽ എന്തായാലും വണ്ടി എടുക്കും. അതെ. എത്ര വണ്ടി ചോദിക്കണ്ടേ?
ഇത് നമുക്ക് 2,40 2,40,000 കമന്റ് ഇട്ടിട്ട് കാര്യമല്ല. ഇങ്ങനെ 53 മോഡൽ മാറ്റിക്ക് 2,40 വെച്ചിട്ട് ആകൊണ്ട് കാര്യമല്ല. ഇത് വിന്റേജ് ആണ്. 20,000 എന്ന് പറഞ്ഞാൽ നമ്മളെ നുണ അറിയാലോട്ടോ. ഇത് അതിന്റെ ബില്ലാണ്. 2,20,000 എന്ന് പറഞ്ഞാൽ നമ്മള് നുണ അറിയുന്ന ബില്ലല്ലോ. ഫുള്ള് ബില്ലുണ്ടല്ലേ. 2,13,664 ബില്ലല്ല. ഇതൊക്കെ സാധനങ്ങൾ കൊടുന്ന ബില്ലാണല്ലേ. ഇതൊക്കെ സാധനം എടുത്തിട്ട് ബില്ലും സാധനങ്ങളൊക്കെ ഉണ്ട്. ഒന്ന് ചെക്ക് ചെയ്തോളൂ. ചെക്ക് ചെയ്ത് നോക്കിയെടുത്താൽ മതി. 2,20,000 പഴയടുത്ത വണ്ടിയാണ്. എന്നിട്ട് 2,40,000 വെറും 20,000 വണ്ടി ഇങ്ങനത്തെ 20,000 വണ്ടിട്ട് അതാണ് അത്ര കാര്യം ആൾക്കാർക്ക് പറ്റും. ഇത് പേപ്പർ എത്ര വരെയുണ്ട്? പേപ്പർ ഇത് നമ്മള് പുതിയ പിന്നെ റിന്യൂവൽ എടുത്തു കൊടുക്കുകയാണ്. എടുത്തു കൊടുക്കുകയാണ്. 2-3 മാസം ഉണ്ട്. പക്ഷേ ഇനി ഒരു 5 കൊല്ലത്തിന് വേറെ നമ്മൾ ചെയ്തു വേണമെങ്കിൽ ടാക്സും അടിച്ച് 3 മാസം കൂടി ഉണ്ട്. പിന്നെ 3 മാസമാണ് അടുത്തല്ലോ. അന്ന് വേണേ നമ്മള് പുതിയ റിന്യൂവൽ എടുത്തു കൊടുക്കും. അങ്ങനെ ചെയ്തു കൊടുക്കും. ആ പൈസയിലോ. ഇത് എത്ര മൈലേജ് കിട്ടും? മൈലേജ് സാധാ മാറ്റിന്റെ മൈലേജ് 18 എന്തായാലും കിട്ടും. ആ 18 അല്ലേ. വേറെ ഒരു പണി ഉഷാറ് വണ്ടി ഒന്നുമില്ല. അങ്ങനെ കൊണ്ടിറക്കാം. ബെൻസ് പോവുകയാണെങ്കിൽ ഇതിമൊക്കെ നോക്കാം. വണ്ടി നമ്മൾ ഇത് റോഡ് കൂടെ കൊണ്ടുപോകുമ്പോ ബാക്കിലെ വണ്ടി പോരും. കണ്ടീഷൻ ആൾക്കാർ നോക്കി പോരണേ. അങ്ങനത്തെ അടുത്ത വണ്ടി ബൊലേറോ. ബൊലേറോ ഫുൾ കട്ടടയറുള്ള അലവീലൊക്കെ. കട്ടടയറും 4-5 അലവീലുള്ള വണ്ടി. അങ്ങനെ ഇത് 2015 മോഡൽ വണ്ടി. പിന്നെ ആകെ 91,000 കമ്പനി സർവീസ് ഒക്കെ അല്ലെ. സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി. 91,000 കമ്പനി ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉള്ള സെക്കൻഡ് ആകെ 2015 നല്ല ഹൈ ക്വാളിറ്റി വണ്ടിയാണ്. ഹൈ ക്വാളിറ്റി ഫുൾ ക്വാളിറ്റി വണ്ടി. 4 പുത്തൻ ടയർ അലോയി കാര്യൊക്കെ. 6,00,000 രൂപ നിറവില് മാർക്കറ്റില്ല. നമുക്ക് 6-ന്റെ കുറെ കീപ്പ് ഇട്ട് കൊടുക്കാം. 6-ന്റെ മേലെ മാർക്കറ്റുള്ള വണ്ടി. അതെ, കുറെ കുറച്ച് കുറച്ച് കൊടുക്കാം. ഇത് കിലോമീറ്റർ 91,000. അടിപൊളി വണ്ടി. അലവീല് കാര്യം ലൈറ്റും ഒക്കെ ചെയ്ത അടിപൊളി സീറ്റ് ആവറ്. ഓട്ടൊക്കെ കുറഞ്ഞ കിലോമീറ്റർ. ഡീസൽ വണ്ടി ഒന്നും ബൊലീറോ ഒന്നും വല്ല ഓട്ടം കമ്മിയിലും കിട്ടൂല. ഇതൊക്കെ ജനു ഓട്ടാണ്. ഇത് 6 കീപ്പറ്റാ ഒരു 5-90 കൊടുക്കാം. 5-90 നമുക്ക് നല്ല പ്രൊഫൈൽ ഉള്ളവർക്കാണ്. 5,00,000 രൂപന്റെ നിറവില് ലോണും കൊടുക്കും. മാക്സിമം കയറും. മാക്സിമം ലോൺ നല്ല പ്രൊഫൈൽ ഉണ്ടാവും. ഒരു 10-30 രൂപ, 40 രൂപ ഒക്കെ വണ്ടി ഇറക്കാം. അല്ലെങ്കിൽ ഫുള്ള് കയറും. ഫുൾ ലോൺ ഇതിമേ കയറാം. 5,00,000 വരെ കൊടുക്കാറുണ്ട് ടീമിന്. നല്ല പ്രൊഫൈൽ ആയ പിന്നെ 40-50 രൂപ. മൈലേജ് ഇത് ഡീസൽ 15-16 കിലോമീറ്റർ മൈലേജ്. എന്നാലും മൈലേജ് കിട്ടും. പ്ലസ് മറ്റേ ബൊലീറോ 20 അടുത്ത് മൈലേജ് കിട്ടും. ഇതൊരു 15-16 മൈലേജ് കിട്ടുമല്ലേ. വേറെ പണികളൊന്നും ഒക്കെ ഇഷ്ടമല്ല. രണ്ടു വണ്ടിയും ബൊലീറോയില് ഏറ്റവും ഓഫറാണ്. അടുത്ത വണ്ടി വീണ്ടും വീണ്ടും 2010 VXI. അതിന്റെ നേരെ നെറൂര് വരുന്ന വർഷം. 4 ഡോർ വിൻഡോ ബാക്ക് വൈപ്പർ ഒക്കെ വരുന്ന VXI. കെ സീരീസ് ഇടോ. കെ സീരീസ് ആണ്. അലവീലൊക്കെ 4 അലവീല് കാര്യൊക്കെ ഉണ്ട്. നല്ല ക്വാളിറ്റി വണ്ടി. സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി. കിലോമീറ്റർ ഓട്ടം ഓടിക്കണ്ട്. സെക്കൻഡ് ഓണർഷിപ്പ് ആണ്. റീപ്ലേസ് റീപ്ലേസും കാര്യമൊന്നുമില്ല. നമുക്ക് വില 1,60,000. കുറച്ചിട്ട് കൊടുക്കും. VXI അലവീല് പിന്നെ ഒക്കെ അല്ല വണ്ടി. ഫുള്ളോട് വണ്ടി. ഫുള്ളോട് വണ്ടി. ലോൺ എത്ര കയറും? ലോൺ 100 രൂപ എങ്ങനെ ഒരു 10-50 രൂപ വേണം. അതെ അതെ. വണ്ടി ഇറക്കാം. നല്ല പ്രൊഫൈൽ ആണ്. പിന്നെയും 10-20 രൂപ വണ്ടി ഇറക്കാം. അടിപൊളി സീറ്റ് ആവറ് കാര്യം ഒക്കെ ഉണ്ട്. ഒക്കെ ഉണ്ട്. എത്ര മൈലേജ്? മൈലേജ് 15-16 കെ സീരീസ് ആവും. അല്ലാണ്ട് പെട്രോളിന് മൈലേജ് കിട്ടുന്നുണ്ടല്ലേ. വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ല. ടയറ് പകുതി ആവറേജ് ഒക്കെ. ടയറൊക്കെ ആവറേജ് ഉള്ള. അതെ അതെ. വണ്ടി ഫുള്ള് ക്ലിയർ വണ്ടി. ഫ്രണ്ട്സ്, അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കാണിച്ച് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്മുടെ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലുണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ നോക്കണം. അപ്പോൾ അടുത്തുള്ള അടിപൊളി വീഡിയോ ആയി വീണ് കാണാം.